राम हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे राम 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 हरे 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 कृष्ण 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 हरे राम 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 हरे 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 कृष्ण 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 हरे राम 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 हरे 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 कृष्ण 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 हरे राम राम हरे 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 कृष्ण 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 हरे राम राम हरे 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 कृष्ण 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 हरे राम राम हरे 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 कृष्ण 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 हरे राम राम हरे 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 कृष्ण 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 हरे राम राम हरे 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 कृष्ण कृष्ण हरे राम हरे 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 कृष्ण कृष्ण हरे राम हरे हरे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि भक्त वृंदा हरे कृष्ण हरे कृष्ण माताजी प्रणाम माताजी हरे कृष्ण എല്ലാവർക്കും പ്രണാമം ഹരേ കൃഷ്ണ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. നമ്മളിപ്പോ ഒന്നാമത്തെ സ്കന്ധത്തില് 14-ാമത്തെ അധ്യായം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ തിരോധാനം, ആ അധ്യായത്തില് 30 ശ്ലോകങ്ങൾ നമ്മൾ എടുത്തു. 31 എടുക്കണം അല്ലെ. ഇന്നലെ ആരാണ് യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുന്നതായിട്ടാണ് അർജുനനോട് ചോദിക്കുന്നത്. അർജുനൻ ദ്വാരകയില് പോയിട്ട് തിരിച്ചു വന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ സന്ദേഹങ്ങളൊക്കെ അദ്ദേഹം ആരോട് ചോദിക്കാണ്? അർജുനനോട് ചോദിക്കുന്നതാണ് നമ്മൾ ഇന്നലെ കണ്ടത് മുഴുവനും. ഓരോരുത്തരുടെ ക്ഷേമകാര്യങ്ങൾ അന്വേഷിക്കുന്നതായിട്ടാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ഹരേ കൃഷ്ണ. അപ്പൊ എന്തൊക്കെയാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ജസ്റ്റ് ഒന്ന് ഓടിച്ചു പറയാം നമുക്ക്. എന്തൊക്കെ പറഞ്ഞത്? യുധിഷ്ഠിര രാജാവ് ബന്ധുമിത്രാദികളൊക്കെ കണ്ടവരൊക്കെ സന്തോഷമായിട്ട് ഇരിക്കുകയാണെന്ന് ചോദിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ശൂരസേനനും പിന്നെ വസുദേവരും മാതുലനായിട്ടുള്ള വസുദേവരും ഒക്കെ സൗഖ്യമല്ലേ, അതായത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളൊക്കെ സൗഖ്യമായിട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു. പിന്നെ വേറെ എന്താ ചോദിച്ചത്? സഹോദരിമാരായ അദ്ദേഹത്തിലെ 7 പത്നിമാരും പുത്രവധുക്കളും ദേവകിയും പിന്നെ 7 പത്നിമാരും എല്ലാവരും അവരെ കുറിച്ച് ചോദിച്ചു. പിന്നെ കംസനെ കുറിച്ച് ചോദിച്ചു. പ്രദ്യുമ്നെ കുറിച്ചൊക്കെ, പ്രദ്യുമ്നും അനിരുദ്ധനും കുറിച്ച് അതുവരെയാണ് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്. ബലരാമനെ പറ്റി പറഞ്ഞത്, ബലരാമൻ പൂർണ്ണ വിസ്തരണാണെന്ന് പറഞ്ഞത് ഒരു സ്ഥാനത്താണ്, ഭഗവാന്റെ ആദ്യത്തെ രൂപവിസ്തരണാണ് എന്നുള്ളതും നമ്മൾ പറഞ്ഞു. ഹരേ കൃഷ്ണ. ശ്ലോകം 31. ഓം നമോ ഭഗവതേ വാസുദേവായ. സുഷേണാചാരുദേഷ്ണശ്ച സാംഭോ ജാംബവതി സുതഃ അന്യേ ച കാർഷ്ണീം പ്രവര സപുത്ര ഋഷഭാദയഃ
സുഷേണ ചാരുദേഷ്ണശ്ച അന്യേ ച കാർഷ്ണീം പ്രവര സപുത്ര ഋഷഭാദയഃ. ഹരേ കൃഷ്ണ. സുഷേണ സുഷേണൻ, ചാരുദേഷ്ണ ചാരുദേഷ്ണൻ, ച സാംബ സാമ്പൻ, ജാംബവതി സുത ജാംബവതി സുതൻ, അന്യേ മറ്റുള്ളവർ, ച കാർഷ്ണി ശ്രീകൃഷ്ണ ഭഗവാന്റെ പുത്രന്മാർ, പ്രവര എല്ലാ പ്രമുഖരും, സപുത്ര അവരുടെ പുത്രന്മാരോടൊപ്പം, ഋഷഭൻ ആദയ മുതലായവർ. വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭുപാദിക്ക് ജയ്. വിവർത്തനം സുഷേണൻ ചാരുദേഷ്ണൻ, ജാംബവതി സൂതനായ സാമ്പൻ, ഋഷഭൻ തുടങ്ങിയ ശ്രീകൃഷ്ണ ഭഗവാന്റെ എല്ലാ പ്രധാന പുത്രന്മാരും അവരവരുടെ പുത്രന്മാരോടൊപ്പം നന്നായിരിക്കുന്നുവോ. ഇപ്പൊ ഭഗവാന്റെ പുത്രന്മാരുടെ ചിലവരുടെ പേരെടുത്ത് പറഞ്ഞിരിക്കുകയാണ് ഇവിടെ. സുഷേണൻ, ചാരുദേഷ്ണൻ, ജാംബവതി സുതനായിട്ടുള്ള സാമ്പൻ, പിന്നെ ഋഷഭൻ തുടങ്ങിയ ഭഗവാന്റെ പ്രധാന പുത്രന്മാർ, എല്ലാ പ്രധാന പുത്രന്മാരും അവരവരുടെ പുത്രന്മാരോടൊപ്പം നന്നായിരിക്കുന്നുണ്ടോ എന്ന് ആര് ചോദിക്കാണ് ഇവിടെ? യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കാണ്. ഭാവാർത്ഥം ശിലപ്രഭുപാദിക്ക് ജയ്. മുമ്പ് പരാമർശിച്ചിട്ടുള്ളത് പോലെ ശ്രീകൃഷ്ണ ഭഗവാൻ 16,108 പത്നിമാരെ പരിണയിച്ചു. ഓരോരുത്തർക്കും 10 പുത്രന്മാരുണ്ടായിരുന്നു. ആകയാൽ 16,108 × 10 1,61,080 പുത്രന്മാർ. അവരെല്ലാവരും വളർന്ന് അവർക്ക് ഓരോരുത്തർക്കും പിതാവിനെ പോലെ അത്രയും തന്നെ പുത്രന്മാരുണ്ടായിരുന്നു. പിന്നെ പ്രപൗത്രന്മാരും ചേർന്ന ഭഗവാന്റെ കുടുംബത്തിലെ മൊത്തം അംഗസംഖ്യ ഏകദേശം 10 ദശലക്ഷത്തോളമായിരുന്നു. ഗണനാതീതമായ എല്ലാ ജീവജാലങ്ങളുടെയും പിതാവാണ് ഭഗവാൻ. ആകയാൽ അവരിൽ വളരെ ചുരുക്കം ചിലരെ മാത്രമേ ഭൂമിയിൽ ദ്വാരകാനാഥനായുള്ള അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ലീലകളിൽ പങ്കുചേരാൻ ക്ഷണിക്കാറുള്ളൂ. 1 കോടി അംഗങ്ങൾ ഉൾപ്പെടുന്ന ദൃശ്യമായ ഒരു കുടുംബം ഭഗവാൻ പാലിച്ചിരുന്നു എന്നതിനാൽ അത്ഭുതാവഹമായി യാതൊന്നും തന്നെയില്ല. ഭഗവാന്റെ സ്ഥാനത്തെ നമ്മുടേതുമായി താരതമ്യം നടത്തുന്നതിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. മാത്രവുമല്ല, കുറഞ്ഞ പക്ഷം ഭഗവാന്റെ അതീന്ദ്രിയ സ്ഥാനത്തിന്റെ ഒരു ഭാഗിക കണക്കുകൂട്ടലെങ്കിലും നാം മനസ്സിലാക്കുന്ന ഉടൻ ഇതൊരു ലളിത സത്യമായി തീരുന്നു. ദ്വാരകയിലെ ഭഗവാന്റെ പുത്രപൗത്രന്മാരെ കുറിച്ച് അന്വേഷിച്ച വേളയിൽ മഹാരാജാവ് യുധിഷ്ഠിരൻ അവരിൽ പ്രധാനികളെ മാത്രമേ പരാമർശിച്ചുള്ളൂ. എന്തെന്നാൽ ഭഗവാന്റെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളുടെയും നാമം സ്മരിക്കുക അദ്ദേഹത്തിന് അസാധ്യമായിരുന്നു. ഇപ്പോൾ എന്താ പറഞ്ഞത്? ഭഗവാന് 16,108 പത്നിമാരുണ്ടായിരുന്നു. അവർക്ക് ഓരോരുത്തർക്കും 10 പുത്രന്മാരുണ്ടായിരുന്നു. അപ്പോ 10 പുത്രന്മാര് വെച്ച് വരുമ്പോ തന്നെ ഭഗവാന്റെ കുടുംബത്തിലെ അംഗസംഖ്യ എത്ര പറഞ്ഞ? 16,108 × 10 1,61,080 പുത്രന്മാര് ഉണ്ടായിരുന്നു. അവരെല്ലാവരും വളർന്ന് അവർക്ക് ഓരോരുത്തർക്കും എങ്ങനെയുണ്ട്? പിതാവിനെ പോലെ അത്രയും തന്നെ പുത്രന്മാരുണ്ടായിരുന്നു. അപ്പൊ ഇവർക്ക് ഓരോരുത്തർക്കും 10 പുത്രന്മാരുണ്ടായിരുന്നു. അപ്പോ പിന്നെ ഈ പ്രപൗത്രന്മാരും ചേർന്ന ഭഗവാന്റെ കുടുംബത്തിലെ മൊത്തം അംഗസംഖ്യ ഏകദേശം 10 ദശലക്ഷത്തോളമായിരുന്നു ഒരു കുടുംബത്തിലെ അംഗസംഖ്യ എന്ന് പറയുന്നത്. ഗണനാതീതമായ ഈ ജീവജാലങ്ങളുടെ എല്ലാം പിതാവാണ് ഭഗവാൻ. ആകയാൽ അവരിൽ വളരെ ചുരുക്കം ചിലരെ മാത്രമേ ഭൂമിയിൽ ദ്വാരകാനാഥനായുള്ള അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ലീലകളിൽ പങ്കുചേരാൻ ക്ഷണിക്കാറുള്ളൂ. അപ്പൊ ഭഗവാന്റെ ലീലകൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? ഭഗവാന്റെ സന്തത സഹചാരികളൊക്കെ ഭഗവാനോടൊപ്പം തന്നെ ആ ലീലയുടെ ഭാഗമായിട്ട് വരും. പക്ഷെ ഭഗവാന്റെ കുടുംബത്തിൽ തന്നെ ഇത്രയും അംഗങ്ങളുള്ളപ്പോ ഭഗവാൻ എന്താണ് അതിൽ വളരെ ചുരുക്കം ചിലരെ മാത്രമേ ഭഗവാന്റെ ഈ ദ്വാരകാനാഥനായിട്ടുള്ള ലീലയിലേക്ക് പങ്കുചേരാൻ ക്ഷണിക്കാറുള്ളൂ. 1 കോടി അംഗങ്ങൾ ഉൾപ്പെടുന്ന ദൃശ്യമായ ഒരു കുടുംബം ഭഗവാൻ പാലിച്ചിരുന്നു എന്നതിന്റെ അത്ഭുതാവഹമായി യാതൊന്നും തന്നെയില്ല. അപ്പൊ ഭഗവാന്റെ കുടുംബത്തിലെ അംഗസംഖ്യ എന്ന് പറഞ്ഞത് 1 കോടി അംഗങ്ങൾ ഉൾപ്പെടുന്നതാ. ഭഗവാന്റെ സ്ഥാനത്തെ നമ്മുടേതായിട്ട് താരതമ്യം നടത്തുന്നതിൽ ഒഴിഞ്ഞു നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്കത് താരതമ്യം നടത്തുന്നതിനെ കുറിച്ച് ചിന്തിക്കേ വേണ്ട. മാത്രമല്ല, കുറഞ്ഞ പക്ഷം ഭഗവാന്റെ അതീന്ദ്രിയ
സ്ഥാനത്തിന്റെ ഒരു ഭാഗിക കണക്കൂട്ടലെങ്കിലും നാം മനസ്സിലാക്കുന്ന ഉടൻ അതൊരു ലളിത സത്യമായി തീരുന്നു. ഇപ്പോ ദ്വാരകയിലെ ഭഗവാന്റെ പുത്രപൗത്രന്മാരെ കുറിച്ച് അന്വേഷിച്ച വേളയിൽ മഹാരാജാവ് യുധിഷ്ഠിരൻ അതിൽ പ്രധാനികളുടെ പേര് മാത്രമേ പരാമർശിച്ചുള്ളൂ. കാരണം എന്താണ്? ഇത്രയും അംഗങ്ങളുള്ള കുടുംബത്തിൽ അവരുടെ പേര് ഓർത്തു വെക്കുക എന്നുള്ളത് അസാധ്യമായൊരു കാര്യമായിരുന്നു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 32, 33. തഥൈവാനുചരാ ശൗരേ ശ്രുതദേവോഥ വാദയഃ സുനന്ദനന്ദ ശീർഷണ്യ യേ ചാന്യ സ്വാർത്ഥദർശപഃ അപി സ്വസ്ത്യാസ്തേ സർവേ രാമകൃഷ്ണാഭുജാശ്രയഃ അപി സ്മരന്തി കുശലം അസ്മാകം ബന്ധസൗഹൃദഃ തഥൈവാനുചരാ ശൗരേ ശ്രുതദേവോഥ വാദയഃ സുനന്ദനന്ദ ശീർഷണ്യ യേ ചാന്യേ സാത്വദർശപഃ അപി സ്വസ്ത്യാസ്തേ സർവേ രാമകൃഷ്ണാഭുജാശ്രയഃ അപി സ്മരന്തി കുശലം അസ്മാകം ബന്ധസൗഹൃദഃ. ചൊല്ലാം. തഥ ഏവ അതേപോലെ അനുചര സന്തത സഹചാരികൾ ശൗരേ ശ്രീകൃഷ്ണ ഭഗവാന്റെ ശ്രുതദേവൻ ഉദ്ധവ ആദയ ഉദ്ധവരും മറ്റുള്ളവരും സുനന്ദൻ നന്ദൻ ശീർഷണ്യ മറ്റു തലവന്മാർ യേ അവരെല്ലാവരും അന്യേ മറ്റുള്ളവർ സാത്വത മുക്താത്മാക്കൾ ഋഷഭ ഉത്തമ വ്യക്തികൾ അപി എങ്കിൽ സ്വസ്തി നന്നായിരിക്കുന്നു ആസത്തെ ആകുന്നു സർവേ അവരെല്ലാം രാമ ബലരാമൻ കൃഷ്ണ ശ്രീകൃഷ്ണ ഭഗവാൻ ഭുജ ആശ്രയ സംരക്ഷണത്തിന് കീഴിൽ അപി എങ്കിൽ സ്മരന്തി സ്മരിക്കുക കുശലം ക്ഷേമം അസ്മാകം നമ്മെ കുറിച്ച് ബദ്ധ സൗഹൃദ ശാശ്വതമായ സൗഹൃദത്താൽ ബദ്ധരായ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. പിന്നെ ശ്രുതദേവൻ ഉദ്ധവർ എന്നിവരും നന്ദൻ സുനന്ദൻ അതുകൂടാതെ മുക്താത്മാക്കളുടെ നേതൃത്വ സ്ഥാനത്തുള്ള മറ്റുള്ളവരടക്കം ഭഗവാന്റെ സന്തത സഹചാരികളും ഭഗവാൻ ബലരാമനാലും കൃഷ്ണനാലും സംരക്ഷിക്കപ്പെടുന്നവരുമായ സർവരും അവരവരുടെ കർത്തവ്യങ്ങളിൽ നല്ലതുപോലെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നുവോ. നമ്മളുമായി ശാശ്വത സൗഹൃദബദ്ധരായ അവരെല്ലാം നമ്മുടെ ക്ഷേമത്തെ കുറിച്ച് സ്മരിക്കുന്നുവോ. പിന്നെ ചോദിക്കുന്നത് എന്താണ്? ശ്രുതദേവൻ ഉദ്ധവര് നന്ദനും സുനന്ദനും അതുകൂടാതെ മുക്താത്മാക്കളുടെ നേതൃത്വ സ്ഥാനത്തുള്ള മറ്റുള്ളവരടക്കം ഭഗവാന്റെ സന്തത സഹചാരികളെല്ലാം പിന്നെന്താണ് ഭഗവാൻ ബലരാമനാലും കൃഷ്ണനാലും സംരക്ഷിക്കപ്പെടുന്നവരുമായിട്ടുള്ള ആ സർവരും അവരവരുടെ കർത്തവ്യങ്ങളിൽ നല്ല പോലെ ഏർപ്പെട്ടിരിക്കുന്നുണ്ടോ. നമ്മളുമായി ശാശ്വത സൗഹൃദബദ്ധരായ അവരെല്ലാം നമ്മുടെ ക്ഷേമത്തെ കുറിച്ച് സ്മരിക്കുന്നുണ്ടോ എന്നൊക്കെയാണ് ഇവിടെ ആര് ചോദിക്കുന്നത്. നമ്മുടെ ക്ഷേമത്തെ കുറിച്ച് സ്മരിക്കുന്നുണ്ടോ എന്ന് യുധിഷ്ഠിര മഹാരാജാവ് അർജുനനോട് ചോദിക്കുകയാണ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഉദ്ധവരെ പോലുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ സന്തത സഹചാരികളെല്ലാം മുക്താത്മാക്കളാകുന്നു. ഭഗവാന്റെ ദൗത്യം പൂർത്തീകരിക്കാനായി അവർ ഭഗവാൻ കൃഷ്ണനോടൊപ്പം ഈ ഭൗതിക ലോകത്തിൽ അവതരിച്ചു. ഈ ഭുവനത്തിലെ ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളിൽ അദ്ദേഹത്തെ സേവിക്കാനായി ശ്രീകൃഷ്ണ ഭഗവാനോടൊപ്പം അവതരിച്ച മുക്താത്മാക്കളാകുന്നു പാണ്ഡവരും. ഭഗവത്ഗീത 4:5 പ്രസ്താവിച്ചിരിക്കുന്നത് പോലെ ഭഗവാനെ പോലെ മുക്താത്മാക്കളായ അദ്ദേഹത്തിന്റെ നിത്യാനുചരന്മാരും നിശ്ചിത ഇടവേളകളിൽ ഈ ഭൂലോകത്തിലേക്ക് അവതരിക്കുന്നു. ഈ അവതാരങ്ങളെല്ലാം ആ ഭഗവാൻ ഓർമ്മയുണ്ട്. അതേസമയം മുക്താത്മാക്കളെങ്കിലും ഭഗവാന്റെ തടസ്സ ശക്തിയാൽ അദ്ദേഹത്തിന്റെ അനുചരന്മാർ അത് വിസ്മരിക്കുന്നു. ഉദ്ധവരെ പോലുള്ള ഭഗവാൻ കൃഷ്ണന്റെ സന്തത സഹചാരികളെല്ലാം എങ്ങനെ
ഉള്ളവരാണ്? മുക്താത്മാക്കളാണ്, ഭഗവാന്റെ സന്തത സഹചാരികൾ എല്ലാവരും തന്നെ. ഭഗവാന്റെ ദൗത്യം പൂർത്തീകരിക്കാനായിട്ട് അവർ ഭഗവാനോടൊപ്പം ഈ ഭൗതിക ലോകത്തിൽ അവതരിച്ചു. ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളില് അദ്ദേഹത്തെ സേവിക്കാനായിട്ട് ഭഗവാനോടൊപ്പം അവതരിച്ച മുക്താത്മാക്കളാണ് ആര്? ഈ പാണ്ഡവരും. ഭഗവത്ഗീത 4:5 പ്രസ്താവിച്ചിരിക്കുന്നത് പോലെ ഭഗവാനെ പോലെ മുക്താത്മാക്കളായ ഭഗവാന്റെ നിത്യ അനുചരന്മാരും നിശ്ചിത ഇടവേളകളിൽ ഈ ഭൂലോകത്തിലേക്ക് അവതരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ മുക്താത്മാക്കളായിട്ടുള്ള സന്തത സഹചാരികൾ എല്ലാവരും എന്താണ്? ഓരോരോ കാര്യങ്ങൾ, അതായത് ഭഗവാൻ ഓരോ കാര്യത്തിന് ഭഗവാൻ അവതരിക്കുകയാണ് ചെയ്യുന്നത്. നിശ്ചിത ഇടവേളകളിൽ ഈ ഭൂലോകത്തിലേക്ക് അവതരിക്കും. ഈ അവതാരങ്ങളെല്ലാം ഭഗവാന് ഓർമ്മയുണ്ട്. അതേസമയം മുക്താത്മാക്കളെങ്കിലും ഭഗവാന്റെ തടസ്ഥ ശക്തിയാൽ അദ്ദേഹത്തിന്റെ അനുചരന്മാർ അത് വിസ്മരിക്കുന്നു. പക്ഷെ എന്താണ് പറയുക? മുക്താത്മാക്കളാണ്, പക്ഷെ എങ്കിലും ഭഗവാന്റെ തടസ്ഥ ശക്തിയാണ്. അദ്ദേഹത്തിന്റെ അനുചരന്മാർ എന്ത് ചെയ്യും? അത് വിസ്മരിക്കും. അനുചരന്മാർക്ക് അത് ഓർമ്മയുണ്ടാവില്ല. വിഷ്ണു തത്വവും ജീവതത്വവും തമ്മിലുള്ള അന്തരമാണിത്. വിഷ്ണു തത്വവും ജീവതത്വവും തമ്മിലുള്ള വ്യത്യാസമാണിത്. അപ്പൊ ഭഗവാന്റെ സന്തത സഹചാരികൾ എന്ന് പറയുന്നത് എന്താണ്? ജീവാത്മാക്കൾ തന്നെയാണ്. അപ്പൊ ഈ ജീവാത്മാക്കള് എന്ത് ചെയ്യും? ജീവാത്മാക്കൾക്ക് ഇതൊന്നും ഓർമ്മയുണ്ടാവില്ല. അവരിതൊക്കെ മറന്നു പോകും. വിഷ്ണു തത്വം ഭഗവാന്റെ തന്നെ വിസ്തരണമാണ്. അപ്പൊ അവർക്ക് എന്താണ്? അവർക്കത് അറിയാനായിട്ട് സാധിക്കും. പക്ഷെ ജീവതത്വത്തിന് അതൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ജീവതത്വങ്ങൾ ഭഗവാന്റെ ശക്തിയുടെ അതിസൂക്ഷ്മ കണങ്ങളാകുന്നു. ആകയാൽ അവയ്ക്ക് എല്ലാ സമയത്തും ഭഗവാന്റെ സംരക്ഷണം ആവശ്യമാണ്. ഭഗവാന്റെ ശാശ്വത സേവകർക്ക് എല്ലാ സമയത്തും എല്ലാ സംരക്ഷണം നൽകുവാൻ ഭഗവാൻ സന്തുഷ്ടനാണ്. കൂടെ ജീവാത്മാക്കൾക്ക് എല്ലാ സമയത്തും എന്ത് വേണം? ഭഗവാന്റെ സംരക്ഷണം വേണം. ഭഗവാന്റെ ശാശ്വത സേവകർക്ക് എല്ലാ സമയത്തും എല്ലാ സംരക്ഷണം നൽകുവാൻ ഭഗവാൻ സന്തുഷ്ടനാണ്. ഭഗവാനാണെങ്കിലോ ഭഗവാനെ സേവിക്കുന്ന ഭഗവാന്റെ സേവകന്മാർക്ക് സംരക്ഷണം നൽകാനായിട്ട് ഭഗവാനാണെങ്കിൽ സന്തുഷ്ടനുമാണ്. അതുകൊണ്ട് തന്നെ മുക്താത്മാക്കൾ ഒരിക്കലും തങ്ങൾ ഭഗവാനെ പോലെ തന്നെ സ്വതന്ത്രരാകണമെന്നോ ഭഗവാനെ പോലെ തന്നെ ശക്തിയുള്ളവരാകണമെന്നോ വിചാരിക്കില്ല. അപ്പൊ മുക്താത്മാക്കൾ എപ്പോഴും ഭഗവാന്റെ സംരക്ഷണത്തിലാണ്. നമ്മൾ പറഞ്ഞില്ല, ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ സംരക്ഷണത്തിലാണ് ആരെപ്പോഴും? മുക്താത്മാക്കളായിട്ടുള്ളവര്. അപ്പൊ അതുകൊണ്ട് തന്നെ മുക്താത്മാക്കൾ ഒരിക്കലും എന്ത് ചിന്തിക്കുന്നില്ല? ഭഗവാനെ പോലെ ശക്തിയുള്ളവരാകണമെന്നോ അല്ലെങ്കിൽ ഭഗവാനേക്കാളും ശക്തിയുള്ളവരാകണമെന്നോ ഭഗവാനെ പോലെ സ്വതന്ത്രരാകണമെന്നൊന്നും അവര് ചിന്തിക്കുന്നില്ല. എവിടെയായാലും എന്താണ്? ഭഗവാന്റെ സംരക്ഷണം മാത്രമാണ് അവർക്ക് വേണ്ടത്. ഭൗതികത്തിലായാലും ആത്മീയ ലോകത്തിലായാലും സദാ ഭഗവത് സംരക്ഷണം തേടുന്നവരാണ് മുക്താത്മാക്കള്. മുക്താത്മാവിന്റെ ആശ്രിതാവസ്ഥ വ്യവസ്ഥാപിതമാകുന്നു. കാരണം മുക്താത്മാക്കൾ അഗ്നിസ്ഫുലിംഗങ്ങളെ പോലെയാണ്. അഗ്നിയോടൊപ്പം ആകുമ്പോൾ അവയ്ക്ക് അഗ്നിയുടെ തേജസ് പ്രകടമാക്കാൻ കഴിയുന്നു. എന്നാൽ സ്വതന്ത്രമായി അത് സാധ്യമല്ല. അഗ്നിയുടെ ഗുണം അഥവാ തേജസ് ഉണ്ടെങ്കിലും സ്വതന്ത്രമായിരിക്കുമ്പോൾ സ്ഫുലിംഗങ്ങളുടെ തേജസ് അണഞ്ഞു പോകുന്നു. അപ്പൊ മുക്താത്മാക്കൾ എന്ന് പറയുന്നതാണ് അഗ്നിയുടെ ആണ് ഉപമിച്ചിരിക്കുന്നത്. അഗ്നിയിൽ നിന്ന് വേറിട്ട് പോകുമ്പോ അതിന്റെ എന്താ പറയാ സ്ഫുലിംഗങ്ങള്, അതിന്റെ ആ കണങ്ങൾ എന്ത് സംഭവിക്കത്? അത് തന്നെത്താനെ അണഞ്ഞു പോകും. അപ്പൊ അതിന് എന്തുണ്ടാവില്ല? അഗ്നിയുടെ ഗുണങ്ങൾ അതിന് ഇല്ലാതെ പോകും. അതേപോലെയാണ് ആരുടെ? ജീവാത്മാക്കള്. അപ്രകാരം ഭഗവത് സംരക്ഷണം ഉപേക്ഷിച്ച് ആധ്യാത്മിക അജ്ഞതയാൽ സ്വയം നാമമാത്ര ഈശ്വരന്മാരായി തീരുകയും ചെയ്യുന്നവർ ഏറ്റവും കഠിനവും സുദീർഘമായ തപസ്യകൾക്ക് ശേഷം പോലും ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും തിരിച്ചു വരുന്നു. സർവ്വവേദ സാഹിത്യങ്ങളുടെയും തീർപ്പിതാണ്. അപ്പൊ സ്വതന്ത്രമായിട്ട് എന്തിനു സാധ്യമല്ല? മുക്താത്മാക്കളായിട്ടുള്ള ജീവാത്മാക്കൾക്കും നിലനിൽക്കുന്നില്ല. അഗ്നിയോടൊപ്പം ആകുമ്പോഴാണ് അവയ്ക്ക് അഗ്നിയുടെ തേജസ് പ്രകടമാക്കാൻ കഴിയുന്നത്. സ്വതന്ത്രമായിട്ട് അതിന് സാധ്യമല്ല. അഗ്നിയുടെ ഗുണം അഥവാ തേജസ് ഉണ്ടെങ്കിലും സ്വതന്ത്രമായിരിക്കുമ്പോൾ സ്ഫുലിംഗങ്ങളുടെ തേജസ് അണഞ്ഞു പോകും. അപ്രകാരം ഭഗവത് സംരക്ഷണം ഉപേക്ഷിച്ച് ആധ്യാത്മിക അജ്ഞതയിൽ സ്വയം നാമമാത്ര ഈശ്വരന്മാരായി തീരുകയും ചെയ്യുന്നവർ ഏറ്റവും കഠിനവും സുദീർഘമായ തപസ്യങ്ങൾക്ക് ശേഷം പോലും എന്താണ്? ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരും. സർവ്വവേദ സാഹിത്യങ്ങളിലും പറയുന്നത് എന്താണ്? അത് തന്നെയാണ്. അതിലാണ് തീർപ്പ് പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 34. ഭഗവാനപി ഗോവിന്ദോ ബ്രഹ്മണ്യോ ഭക്തവത്സലഃ കച്ചിത് പുരേ സുധർമായാം സുഖമാസ്തേ സുഹൃത്പ്രദഃ. ഭഗവാനപി ഗോവിന്ദോ ബ്രഹ്മണ്യോ ഭക്തവത്സലഃ കച്ചിത് പുരേ സുധർമായാം സുഖമാസ്തേ സുഹൃത്പ്രദഃ.
ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ ഭഗവാനപി ഗോവിന്ദോ സുധർമായ സുഖമാസ്തേ. ഭഗവാൻ പരമപുരുഷൻ ശ്രീകൃഷ്ണൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ അപി ഗോവിന്ദ ഗോക്കളെയും ഇന്ദ്രിയങ്ങളെയും ഉജ്ജീവിപ്പിക്കുന്നവൻ ബ്രഹ്മണ്യ ഭക്തർക്ക് അഥവാ ബ്രാഹ്മണർക്ക് പ്രതിജ്ഞാർപ്പിതനായ ഭക്തവത്സല ഭക്തന്മാരോട് വാത്സല്യമുള്ള കച്ചിത് അല്ലേ പുരേ ദ്വാരകാപുരിയിൽ സുധർമ്മയാം ധർമ്മശീലമായ സദസ് സുഖം സന്തോഷം ആസ്തെ ആസ്വദിക്കുക സുഹൃത് വ്രത സുഹൃത്തുക്കളാൽ പരിവൃതരായി വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ബ്രാഹ്മണർക്കും ആനന്ദം പകരുന്നവനും സ്വഭക്തന്മാരോട് അത്യന്തം മമതയുള്ളവനുമായ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ സുഹൃത്തുക്കളാൽ വലയം ചെയ്യപ്പെട്ട് ദ്വാരകാപുരിയിൽ ധർമ്മപൂരിതമായ സദസ് ആസ്വദിക്കുന്നുണ്ടോ? എന്താ ചോദിക്കുന്നത് ഇവിടെ? ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ബ്രാഹ്മണർക്കും ഒക്കെ ആനന്ദം പകരുന്നവനും സ്വന്തം ഭക്തന്മാരോട് അത്യധികം മമതയുള്ളവനുമായിട്ടുള്ള ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ സുഹൃത്തുക്കളാൽ വലയം ചെയ്യപ്പെട്ട് ദ്വാരകാപുരിയില് ധർമ്മപൂരിതമായിട്ടുള്ള സദസ് ആസ്വദിക്കുന്നുണ്ടോ? ഇപ്പോഴും ധർമ്മപുരിയില് ദ്വാരകാപുരിയില് ഭരണം നടത്തുന്നുണ്ടോ എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുന്നത്. ഇവിടെ ഈ പ്രസ്തുത ശ്ലോകത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനെ ഭഗവാൻ ഗോവിന്ദൻ ബ്രഹ്മണ്യ ഭക്തവത്സല എന്നിങ്ങനെ വിശേഷിപ്പിച്ചിരിക്കുന്നു. അദ്ദേഹം ഭഗവാൻ സ്വയം അഥവാ സർവസമ്പത്ത് സർവശക്തി സർവജ്ഞാനം സർവ സൗഭാഗ്യം സർവ യശസ് സർവ വൈരാഗ്യം എന്നിവയെല്ലാം തികഞ്ഞ ആദിമൂലമായ പരമദിവ്യോത്തമ പുരുഷനാകുന്നു. നമുക്കറിയില്ല, പരാശര മഹർഷി നൽകിയിരിക്കുന്ന നിർവചനമാണ് ഭഗവാൻ എന്ന വാക്കിന്. അങ്ങനെയാണ് ആദിമൂലമായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്യുന്നവനാകിയാൽ അദ്ദേഹം ഗോവിന്ദൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. അപ്പൊ ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്യുന്നത് കൊണ്ട് ഗോവിന്ദൻ എന്നും അദ്ദേഹത്തെ വിളിക്കും. ഭഗവത് ഭക്തിയുത സേവനത്തിൽ ഇന്ദ്രിയങ്ങളെ പവിത്രമാക്കിയവർക്ക് ഭഗവാന് യഥാർത്ഥ സമർപ്പണം സാധ്യമാകുന്നു. അപ്രകാരം അവിധമുള്ള പവിത്രമായ ഇന്ദ്രിയങ്ങളാൽ അതീന്ദ്രിയ ആനന്ദം അവർക്ക് ലഭിക്കുന്നു. അപവിത്രമായ അവസ്ഥയിൽ ജീവാത്മാവിന് ഇന്ദ്രിയങ്ങളിൽ നിന്നും യാതൊരു ആനന്ദവും ലഭിക്കുന്നില്ല. എന്നാൽ ഇന്ദ്രിയങ്ങളുടെ മിഥ്യാസുഖത്താൽ വ്യാമോഹിതനാകിയാൽ അവൻ ഇന്ദ്രിയങ്ങളുടെ ദാസനായി തീരുന്നു. ആകയാൽ നമ്മുടെ സ്വന്തം താല്പര്യാർത്ഥം നമുക്ക് ഭഗവാന്റെ സംരക്ഷണം ആവശ്യമാകുന്നു. ഭഗവാൻ ഗോക്കളുടെയും ബ്രാഹ്മണീയ സംസ്കാരത്തിന്റെയും സംരക്ഷകനാകുന്നു. ജയിലിലെ തടവുകാർ എപ്രകാരമാണോ രാജാവിനെ നേരിട്ടുള്ള സംരക്ഷണത്തിൽ അല്ലാതെ രാജാവിന്റെ കർക്കശക്കാരനായ കാര്യക്കാരന്റെ സംരക്ഷണത്തിന് കീഴിലായിരിക്കുന്നത്, അതേപോലെ ഘോര സംരക്ഷണവും ബ്രാഹ്മണീയ സംസ്കാരവും ഇല്ലാത്തൊരു സമൂഹം ഭഗവാന്റെ നേരിട്ടുള്ള സംരക്ഷണത്തിന് കീഴിലല്ല. ഇവിടെ എന്താ പറയുന്നത്? ഭഗവത് ഭക്തിയുടെ സേവനത്താൽ ഇന്ദ്രിയങ്ങളെ പവിത്രമാക്കിയവർക്ക് ഭഗവാന് യഥാർത്ഥ സമർപ്പണം ഉണ്ടാകും. അപ്പൊ ഇന്ദ്രിയങ്ങള് പവിത്രമാക്കിയവർക്ക് എന്താണ്? ഭഗവാന് യഥാർത്ഥ സമർപ്പണം ചെയ്യാനുള്ള അവസരം ഉണ്ടാകും. അപ്രകാരം അവിധമുള്ള പവിത്രമായ ഇന്ദ്രിയങ്ങളാൽ അതീന്ദ്രിയമായ ആനന്ദം അവർക്ക് ലഭിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്താണ്? ആ പവിത്രമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അതീന്ദ്രിയമായ ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. കാരണം ഭഗവാന് സേവനം സമർപ്പിക്കാൻ അവർക്ക് സാധിക്കും. അല്ലാത്തവർക്കോ അപവിത്രമായ അവസ്ഥയിൽ ജീവാത്മാവിന് ഇന്ദ്രിയങ്ങളിൽ നിന്നും യാതൊരു തരത്തിലുള്ള ആനന്ദവും അവർക്ക് ലഭിക്കുന്നില്ല. നേരെ മറിച്ച് അല്ലാത്തവർക്ക്. എന്നാൽ ഇന്ദ്രിയങ്ങളുടെ മിഥ്യാസുഖത്താൽ വ്യാമോഹിതനാകയാൽ അവൻ ഇന്ദ്രിയങ്ങളുടെ ദാസനായി തീരുന്നു. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇന്ദ്രിയങ്ങളുടെ ആ മിഥ്യാസുഖത്തിൽ വ്യാമോഹിതനായിക്കൊണ്ട് ആ ഇന്ദ്രിയങ്ങളുടെ യജമാനനാവാതെ ഇന്ദ്രിയങ്ങളുടെ ദാസനായിട്ടാണ് മാറുന്നത്. ആകയാൽ നമ്മുടെ സ്വന്തം താല്പര്യാർത്ഥം നമുക്ക് ഭഗവാന്റെ സംരക്ഷണം ആവശ്യമാകുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ സ്വന്തം താല്പര്യത്തിനനുസരിച്ച് നമുക്ക് എന്ത് വേണം? ഭഗവാന്റെ സംരക്ഷണം നമുക്ക് അത്യാവശ്യമാണ്. ഭഗവാൻ ഗോക്കളുടെയും ബ്രാഹ്മണീയ സംസ്കാരത്തിന്റെയും സംരക്ഷകനാകുന്നു. ജയിലിലെ തടവുകാർ എപ്രകാരമാണോ രാജാവിന്റെ നേരിട്ടുള്ള സംരക്ഷണത്തിനല്ലാതെ രാജാവിന്റെ കർക്കശക്കാരനായിട്ടുള്ള കാര്യക്കാരന്റെ സംരക്ഷണത്തിന് കീഴിലാകുന്നത്, അതേപോലെ തന്നെ എന്താണ്? ഗോസംരക്ഷണവും ബ്രാഹ്മണീയ സംസ്കാരവും ഇല്ലാത്ത ഈ സമൂഹം ഭഗവാന്റെ നേരിട്ടുള്ള സംരക്ഷണത്തിന് കീഴിലല്ല
കുറഞ്ഞ പക്ഷം മാനവ സമൂഹത്തിലെ ഒരു വിഭാഗം ജനങ്ങൾക്കെങ്കിലും ബ്രാഹ്മണീയ ഗുണങ്ങളുടെ പരിപോഷണവും ഇല്ലാതെ ഒരു മാനവ സംസ്കാരവും ഒട്ടും അഭിവൃദ്ധിപ്പെടുകയില്ല. അപ്പൊ ഇവിടെ കുറഞ്ഞ പക്ഷം എന്താണ്? കുറച്ചു പേർക്കെങ്കിലും എന്തുണ്ടാവണം? ആ ബ്രാഹ്മണീയ ഗുണങ്ങളുടെ പരിപോഷണം ഉണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ആ മാനവ സംസ്കാരത്തെ അഭിവൃദ്ധിപ്പെടുത്താനായിട്ട് സാധിക്കുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ മാനവ സംസ്കാരം അഭിവൃദ്ധിപ്പെടുകയില്ല. ബ്രാഹ്മണ സംസ്കാരത്താൽ അഥവാ സത്യസന്ധത, പ്രശാന്തത, ഇന്ദ്രിയ സംയമനം, സഹിഷ്ണുത, ലാളിത്യം, സാമാന്യ ജ്ഞാനം, അതീന്ദ്രിയ ജ്ഞാനം, വേദജ്ഞാനത്തിൽ ദൃഢവിശ്വാസം എന്നീ സൂക്തമായ സാത്വിക ഗുണങ്ങളുടെ വികസനത്താൽ ഒരുവന് ബ്രാഹ്മണനായി തീരുവാനും അപ്രകാരം ഭഗവാനെ യഥാർത്ഥ രൂപത്തിൽ ദർശിക്കുവാനും കഴിയുന്നു. അപ്പോ എങ്ങനെയുള്ള വ്യക്തിയാണ് ഒരു ബ്രാഹ്മണനായി തീരുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ? സത്യസന്ധനായിരിക്കും, പ്രകാശത, ഇന്ദ്രിയ സംയമനം, സഹിഷ്ണുത, ലാളിത്യം, സാമാന്യ ജ്ഞാനം, അതീന്ദ്രിയ ജ്ഞാനം, വേദജ്ഞാനത്തിൽ ദൃഢവിശ്വാസം, ഈ പറഞ്ഞ സാത്വിക ഗുണങ്ങൾ ഉണ്ടെങ്കിൽ ഒരു വ്യക്തിയായിട്ട് മാറും, ബ്രാഹ്മണനായിട്ട് തീരും, ഭഗവാനെ യഥാർത്ഥ രൂപത്തിൽ ദർശിക്കുവാനും കഴിയും. അങ്ങനെ ബ്രാഹ്മണീയ പരിപൂർണതയെ കടന്നു ചെന്ന ശേഷം ഒരുവൻ ഭഗവത് ഭക്തനായി തീരേണ്ടതാകുന്നു. അതിനുശേഷമാണ് ആരായിട്ട് മാറുന്നത്? ഭക്തനായിട്ട് മാറുന്നത്. അപ്രകാരം ഭഗവത് ഭക്തനായി തീരുന്ന പക്ഷം ഉടമസ്ഥൻ, യജമാനൻ, മിത്രം, പുത്രൻ, കാമുകൻ എന്നീ രൂപങ്ങളിൽ അദ്ദേഹത്തിന്റെ പ്രേമപൂർണമായ മമത അതീന്ദ്രിയമായി സംപ്രാപ്തമാക്കാൻ കഴിയും. അപ്പൊ അതിനുശേഷം ആ വ്യക്തിക്ക് എന്താണ്? ഉടമസ്ഥൻ, യജമാനൻ അല്ലെങ്കിൽ മിത്രം, പുത്രൻ, കാമുകൻ എന്നീ രൂപങ്ങളിലൊക്കെ എന്താണ്? അദ്ദേഹത്തിന്റെ പ്രേമപൂർണമായിട്ടുള്ള ആ മമത അതീന്ദ്രിയമായി സംപ്രാപ്തമാക്കാനായിട്ട് ഒരു വ്യക്തിക്ക് കഴിയും. എങ്ങനെയാണെങ്കിലാണ് ആ ബ്രാഹ്മണീയ ഗുണങ്ങള് ലേക്ക് എത്തിയ ശേഷം, പരിപൂർണത നേടിയ ശേഷം, മുകളിൽ പ്രതിപാദിച്ച തരത്തിലുള്ള ബ്രാഹ്മണ ഗുണങ്ങൾ വളർത്തിയെടുക്കാത്ത പക്ഷം ഭഗവാന്റെ അതീന്ദ്രിയ സ്നേഹം തന്നിലേക്ക് ആകർഷിക്കുന്ന ഒരു ഭക്തന്റെ അവസ്ഥ വൃദ്ധി പ്രാപിക്കുന്നില്ല. അപ്പൊ ഈ ഗുണങ്ങളൊന്നും ഇല്ലാത്ത പക്ഷം എന്താണ്? ഭഗവാന്റെ അതീന്ദ്രിയമായ സ്നേഹം തന്നിലേക്ക് ആകർഷിക്കുന്ന ഒരു ഭക്തന്റെ അവസ്ഥ വൃദ്ധി പ്രാപിക്കുന്നില്ല. യോഗ്യതയുള്ള ഒരു ബ്രാഹ്മണനോട് ഭഗവാന് പ്രതിപത്തിയുണ്ട്, അല്ലാതെ ദുരഭിമാനിയായ ബ്രാഹ്മണനോടല്ല. ഒരു യോഗ്യതയുള്ള ഒരു ബ്രാഹ്മണനോടാണ് ഭഗവാൻ എന്തുള്ളത്? ഭഗവാന് പ്രതിപത്തിയുള്ളത്, അല്ലാതെ ദുരഭിമാനിയായിട്ടുള്ള ബ്രാഹ്മണനോടല്ല. വിറകും ഭൂമിയും തമ്മിൽ ഒരു ബന്ധമുണ്ടെങ്കിലും വിറകില്ലാതെ വെറും പച്ചമണ്ണിൽ നിന്നും അഗ്നി ജ്വലിപ്പിക്കാനായിട്ട് പറ്റില്ല എന്നതുപോലെ ഗുണവൈശിഷ്ട്യത്തിൽ ബ്രാഹ്മണരെക്കാൾ താഴ്ന്നവർക്ക് ഭഗവാനുമായി യാതൊരു വിധത്തിലുള്ള ബന്ധവും സ്ഥാപിക്കാൻ കഴിയുകയില്ല. അപ്പൊ ഭഗവാനുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? അറ്റ്ലീസ്റ്റ് നമ്മൾ ബ്രാഹ്മണനെങ്കിലും ആയിരിക്കണം. ആ ബ്രാഹ്മണനിലൂടെ നിന്നാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പൊ ഫ്ലൈറ്റിൽ പോകണമെങ്കിൽ നമുക്ക് എയർപോർട്ടിൽ എത്തണം, എന്നാലേ പോകാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ നമുക്ക് എന്ത് വേണം? ഒരു തലത്തിലേക്ക്, സത്വഗുണത്തിലേക്ക് ഉയർന്നാലാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭഗവാനുമായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിക്കാനായിട്ട് കഴിയുന്നത്. ഭഗവാൻ സ്വയം സർവ പരിപൂർണ നിൽക്കുന്നില്ലല്ലോ മാതാജി, സ്റ്റക്കായിപ്പോയോ? തോന്നണം നെറ്റ്. ദ്വാരകപുരിയെ കുറിച്ച് മാത്രമാണ് അറിഞ്ഞത്. ധർമ്മശീലരായ വ്യക്തികൾ സമ്മേളിക്കുകയും പരമസത്യത്തെ പ്രകീർത്തിക്കുന്നതിൽ ആനന്ദം കൊള്ളുകയും ചെയ്യുന്ന ഇടത്തിൽ മാത്രമേ ഭഗവാൻ വസിക്കുകയുള്ളൂ. അപ്പൊ ഭഗവാൻ എവിടെ ഉണ്ടാവുക? പരമസത്യത്തെ, ധർമ്മശീലരായിട്ടുള്ള വ്യക്തികൾ കൂടുന്ന സ്ഥലം, പരമസത്യത്തെ കീർത്തിക്കുന്നതിൽ ആനന്ദം കൊള്ളുന്ന സ്ഥലം, അങ്ങനെയുള്ള സ്ഥലത്താണ് ആര് വസിക്കുന്നത്? ഭഗവാൻ വസിക്കുന്നത്. ദ്വാരകാപുരിയിലെ ധർമ്മിഷ്ഠരായ വ്യക്തികളെ കുറിച്ചും അവരുടെ ധർമ്മനിഷ്ഠയായ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും അറിയാൻ മഹാരാജാവ് യുധിഷ്ഠിരൻ ഉത്സുകനായിരുന്നു. അപ്പൊ ധർമ്മനിഷ്ഠനായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ദ്വാരകാപുരിയിലുള്ള ജനങ്ങളുടെ ധർമ്മനിഷ്ഠമായിട്ടുള്ള പ്രവർത്തനങ്ങളെ കുറിച്ച് അറിയാനായിട്ട്, അവരുടെ പ്രവർത്തനങ്ങളെ കുറിച്ചും പിന്നെ നല്ല ധർമ്മിഷ്ഠമായിട്ടുള്ള വ്യക്തികളെ കുറിച്ചും അറിയാനായിട്ട് മഹാരാജാവ് യുധിഷ്ഠിരൻ ഉത്സുകനായിരുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. വിജയ് ഗുരുദേവ് की जय, निताई गौर परमानंद, हरि हरि बोल। हरे कृष्णा माताजी। हरे कृष्ण माताजी।
43 ശ്ലോകം ഉള്ളത് 35 2 ക്ലാസ്സിൽ തീരുമാനിക്കുക അല്ലേ? ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി.